ആ എവിടായിരുന്നു? ഞാൻ വേറെ അവിടെ പോവാൻ വീട്ടിലുണ്ടായിരുന്നു. വാ 2 ബിയർ അടിക്കാം. അതെന്താ നിനക്ക് ഈ സമയത്തൊരു ബിയർ അടി? അതൊക്കെ പോട്ടെ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? എനിക്കൊന്നും അറിയത്തില്ല, നീ വാ പോവാ. അറിയത്തില്ലെന്ന്? എടാ ഇന്നലെ കൂടെ നിന്റെ അമ്മയെ കണ്ടപ്പോൾ പറഞ്ഞാണല്ലോ തീരെ വയ്യെന്ന്. നീ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ? എനിക്ക് ആ തള്ളയുടെ കാര്യം ഒന്നും അറിയത്തില്ല, നീ വരുന്നുണ്ടോ? തള്ളേ എടാ, നിനക്ക് കുറച്ചുകൂടെ മര്യാദയ്ക്ക് സംസാരിച്ചൂടെ? അല്ലെ തന്നെ ഞാൻ കുറച്ച് ആളോട് ശ്രദ്ധിക്കുക. എടാ എന്ത് തെറ്റാണ് അവർ നിന്റെ ഒക്കെ ചെയ്തത്? ചെയ്ത തെറ്റിന്റെ കാര്യമൊന്നും പറയാതിരിക്കുന്ന ഭേദം. കാര്യം വിടും. എടാ നിന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം അവർ രണ്ടാമതൊരു കല്യാണത്തെ പറ്റിയിട്ട് ചിന്തിച്ചിട്ട് കൂടിയില്ല. നിന്നെ വളർത്താനും പഠിപ്പിക്കാനും വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അവർ. എൻ്റെ അമ്മ പറഞ്ഞു എനിക്കറിയാതെ. പിന്നെ അവർ രണ്ടാമത് കല്യാണം കഴിച്ചത് നിൻ്റെ അമ്മാവന്മാരെല്ലാം കൂടെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് ലാസ്റ്റ് അവർക്ക് സമ്മതിക്കേണ്ടി വന്നയാളാ. എന്നിട്ട് നിനക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ കാരണം അവരാ ബന്ധം വേണ്ടാന്ന് വരെ വെക്കാൻ നോക്കിയതാ. പക്ഷെ അന്നൊന്നും ആരും അവരെ സഹായിക്കാനില്ലായിരുന്നു. എന്നിട്ടും നിനക്ക് വേണ്ടിയിട്ടാണ് അവർ ജീവിച്ചത്. എന്നെങ്കിലും നീ സ്വന്തം കാലിൽ നിന്ന് അവരെ പൊന്നുപോലെ നോക്കുന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിന്റെ പുറത്ത് മാത്രം. എടാ എൻ്റെ അമ്മ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് അവരെ ഒന്ന് നോക്കാൻ കൂടി കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ കുറ്റബോധം ഇന്നും ഉണ്ട് എൻ്റെ മനസ്സിൽ. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയത്തില്ല, അതില്ലാതാവുമ്പോഴേ അറിയത്തുള്ളൂ. മോ എൻ്റെ ആദ്യത്തെ കുഞ്ഞറിയാൻ നീ ജനിച്ചപ്പോഴാണ് കൂടെ ഞാനെന്ന അമ്മയും ജനിച്ചത്. ആദ്യമൊക്കെ നിന്നോടൊപ്പമായിരുന്നു എല്ലാം ഞാൻ. ഓരോ കരച്ചിലിലും ഓരോ ചിരിയിലും ഓരോ ഉറക്കമില്ലാത്ത രാത്രിയും എനിക്കറിയാം. എല്ലാം തികഞ്ഞൊരമ്മയായിരുന്നില്ല ഞാൻ. പലപ്പോഴും എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ പകച്ചു നിന്നിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ ഒരു കുറവും നോക്കാതെ നീ എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. നമ്മൾ ഒന്നിച്ചാണ് വളർന്നത്, ഞാനും നീയും. നീ എന്നേക്കും എൻ്റെ തുടക്കമായിരുന്നു, എൻ്റെ ആദ്യത്തെ അധ്യായമായിരുന്നു, എൻ്റെ ഹൃദയത്തിൻ്റെ ആദ്യത്തെ വീട്. എൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഒരു വരിയിൽ പോലും നിൻ്റെ പേര് ഞാൻ കുറിക്കില്ല. നിന്നെ ഒരു തരത്തിൽ ഞാൻ ബുദ്ധിമുട്ടിക്കില്ല. ഹൃദയം കീറി മുറിക്കാൻ കഴിവുള്ളവർ എൻ്റെ ഹൃദയത്തിൽ നിന്ന് നിൻ്റെ പേര് കണ്ടെത്താതിരിക്കട്ടെ. എന്നും സ്നേഹം മാത്രം.